ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശിവരഞ്ജനി രാഗത്തിൽ ഒരുപാട് ഒരുപാട് പാട്ടുകൾ സിനിമയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഹിന്ദി, തമിഴ്, മലയാളം എന്നൊക്കെ. മലയാളത്തിലൊക്കെ അനവധി അനവധി ഉണ്ടാവും. ഏതായാലും നമുക്ക് ഹിന്ദിയിൽ നിന്ന് തുടങ്ങാം. ഹിന്ദിയിലെ ശിവരഞ്ജനി ഒരുപാട് ഗാനങ്ങളുണ്ട്. ശങ്കർ ജയകൃഷ്ണനാണ് ശിവരഞ്ജനി ആദ്യം ഉപയോഗിച്ചിട്ടുള്ളത്. ആദ്യത്തെ ഗാനം പെട്ടെന്ന് ഓടി വരുന്നത് ശങ്കർ ജയകൃഷ്ണൻ ചെയ്തിട്ടുള്ളതാണ്. മേരാനാം ജോക്കർ എന്ന അതുപോലെ മലയാളികൾ പോലും നെഞ്ചില് ഇപ്പോഴും കൊണ്ട് നടക്കുന്ന ഒരു ഗാനം തന്നെയാണ്. പറഞ്ഞു ലക്ഷ്മികാന്ത് തമിഴിലുണ്ട്. മോഹനൻ ചിത്രത്തിൽ കെ വി മഹാദേവൻ സംഗീതം നൽകിയ നരന്താന എന്ന ഒരു ഗാനം. വിജയ വീണെ തൂങ്ങുമ്പോൾ പാടം മുടിയുമോ എന്നൊരു ഗാനമുണ്ട്. അതും കെ വി മഹാദേവൻ ചെയ്തതാണ്. ശരിക്കും ശിവരഞ്ജനി രാഗത്തിലെ മലയാള ഗാനങ്ങൾ ഇഷ്ടംപോലെ ഒരുപാട് ഒരുപാട് ഗാനങ്ങൾ, ഒരുപാട് അനവധി ഗാനങ്ങളുണ്ട്. അതെ, പെട്ടെന്ന് മനസ്സിൽ ഓടിയെത്തുന്ന ഗാനമാണ്. ഇപ്പൊ തന്നെ നമ്മൾ ഈ പാട്ടുകളൊക്കെ പാടിയപ്പോ തന്നെ പ്രേക്ഷകർ കുറെ മനസ്സിൽ ഓർക്കുന്നുണ്ടാവും. ഇതുപോലെയുള്ള ഗാനങ്ങളൊക്കെ അടുക്കി പറക്കി മനസ്സിലേക്ക് വെക്കുന്നുണ്ടാവും. അത്തരത്തിലുള്ള ഇനിയും ഉണ്ടല്ലോ ഒരുപാട്. ഹിന്ദിയിലെ ഉഷാഖന മൂടൽ മഞ്ഞ ഗാനമുണ്ട്. Thank you.
പക്ഷേ ഈ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ പെട്ടെന്ന് ഓടി വന്നത് റിയാലിറ്റി ഷോകളിലൊക്കെ കുട്ടികൾ ഒരു കർണാടക സംഗീതം എടുക്കണം എന്ന് പറഞ്ഞാൽ ആദ്യം എടുക്കുന്ന ഒരു പാട്ട് ഈ ഏഴ് സ്വരങ്ങളൊക്കെയാണ്. ശരിക്കും ഇത് നമ്മൾ പറയുന്ന പോലെ ഏത് സമയത്താണ് ഇപ്പൊ ദുഃഖഭാവം എന്ന് പറഞ്ഞു ദുഃഖഭാവം ശിവരഞ്ജനിക്ക് സന്ധിക്കൊക്കെ പറഞ്ഞു സന്ധിക്ക തന്നെയാണ് ശരിക്കും ഈശ്വരനെയൊക്കെ നമ്മള് ഭക്തി രസമുണ്ട് ദുഃഖമുണ്ട് ഭക്തി ഉണ്ടല്ലോ ദുഃഖം അത് കേട്ടാലും കേട്ടാലും മതി വരാത്ത ഒരുപാട് നല്ല ഗാനങ്ങൾ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മാഷ് നമുക്ക് വീണ്ടും വീണ്ടും കേൾപ്പിച്ചു തന്നു അതിന് ഒരുപാട് സന്തോഷം മാഷെ ഏതായാലും ഇനിയും ശിവരഞ്ജനി എന്ന രാഗം എവിടെ കേട്ടാലും നിങ്ങൾ ഓർക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട് വീണ്ടും അടുത്ത അധ്യായത്തിൽ മറ്റൊരു രാഗവുമായി ഞങ്ങൾ വീണ്ടും എത്തും അതുവരേക്കും നമസ്കാരം.